ഹായ് ഗായ്സ്, വെൽക്കം ടു അവർ ന്യൂ വ്ളോഗ്. ഇന്നും ആസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ മഴയാണ്. പക്ഷെ ഇപ്പൊ ഒന്ന് മഴ തോർന്നിട്ടുണ്ട്. നിങ്ങൾ ആ തമിഴ്നാട്ടിലൊക്കെ കണ്ട ഫോട്ടോയിൽ ഞങ്ങൾ ഒരു മണിക്കൂർ മുമ്പ് എടുത്തതാണ്. അപ്പോഴും നല്ല മഴയായിരുന്നു. ആൻഡ് ഇന്ന് ലാസ്റ്റ് ഡേ ഇൻ സൗമിഗ്വലാണ്. സോ വെയിൽ വാച്ചിങ് അല്ലാതെ എനിക്കൊന്ന് ബാക്കിയെല്ലാം ഞാൻ പ്ലാൻ ചെയ്തൊക്കെ നടന്നു. ആൻഡ് ഇന്ന് അറ്റ്ലീസ്റ്റ് പ്രിയനെയും വേദുനെയും കൊണ്ടൊന്ന് വെളിയിൽ പോകണമെന്നുണ്ട്. കാരണം ലാസ്റ്റ് ഡേ ആണ്. ഇവിടുത്തെ ബ്യൂട്ടി ഇനി ചിലപ്പോൾ ലൈഫിൽ ഞാൻ പറഞ്ഞില്ല എൻജോയ് ചെയ്യാൻ പറ്റില്ല. സോ കാറിലെങ്കിൽ കാറിൽ മഴ അനുസരിച്ച് നമ്മൾ ഓരോ കാര്യം പ്ലാൻ ചെയ്യും. എനിക്ക് മെയിൻ ഒരു ആഗ്രഹം ഇവിടെ ഒരു ഗേറ്റ് വേ ടു ഹെവൻ എന്ന് പറഞ്ഞൊരു ബ്യൂട്ടിഫുൾ ഗാർഡൻ വിത്ത് സം അമേസിങ് വ്യൂ പോയിന്റ്സ് ഉണ്ട്. അവിടെ പോകണം. പിന്നെ നിങ്ങളിതൊരു ഐലൻഡ് ആണ്, ഡെവലപ്ഡ് അല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ തെറ്റിദ്ധാരണയും കൂടെ മാറ്റണമെന്നുണ്ട്. അപ്പം മഴയാണെങ്കിൽ എനിക്ക് അത് കാണിക്കാം. കാരണം ഇവിടെ ഒരു കിടിലം മോളുണ്ട്. ഒരു മോളല്ല, ഒരു അടിപൊളി മോളുണ്ട്. നല്ല റോഡ്സ് ആണ്. റോഡ്സ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അതല്ലാതെ ഒരു 100 years old, more than 120 years old ഒരു കഫേ, അങ്ങനത്തെ കുറെ ബ്യൂട്ടിഫുൾ സ്ഥലങ്ങളുണ്ട്. സോ ഇഫ് യു വോണ്ട് ടു ജസ്റ്റ് എൻജോയ് ഇൻഡോർസ്, അതും പോസിബിൾ ആണെന്ന് കാണിക്കാനും കൂടിയാണ് ഈ വ്ളോഗ്. സോ എന്തായാലും നമുക്ക് നോക്കാം. ദ വെദർ, ഇന്നത്തെ വ്ളോഗ് ഡിപ്പെൻഡ്സ് ഓൺ ദ വെദർ. അപ്പോൾ വേഗം റെഡി ആയിട്ട് ഈ മഴ തോരുന്ന സമയത്ത് തന്നെ കാറിൽ കയറി നമുക്ക് വിടാം. ഇൻട്രോ എടുത്ത് ഞാൻ ബാഗ് ഇട്ടപ്പോഴേക്കും വെദർ മാറിയുണ്ടോ, ഭയങ്കര സൺഷൈൻ. ഇവിടുത്തെ വെദർ പ്രഡിക്ഷൻസ് ഇത്രയും ഇറഗുലർ അല്ലെങ്കിൽ ഇൻകറക്റ്റ് വെദർ പ്രഡിക്ഷൻസ് ഇതുവരെ കണ്ടിട്ടില്ല. എവറി 15 minutes the weather changes. എക്സ്ട്രീം തണ്ടർസ്റ്റോം തൊട്ട് ബ്രൈറ്റ് സണ്ണി ഡേ ഇൻ ജസ്റ്റ് 15 minutes. ഭയങ്കര സംഭവം തന്നെ അത്. നൗ ഇറ്റ്സ് ബ്യൂട്ടിഫുൾ. ഹായ് ഗായ്സ്, അങ്ങനെ 2 ദിവസം വീട്ടില് ക്വാറന്റൈൻ അല്ല, എന്താ പറയാ, ഹൗസ് അറസ്റ്റ് അല്ലേ? ഹൗസ് അറസ്റ്റിലായിരുന്നു 2 ദിവസം ഞാനും വേദു. ആ 2 ദിവസം ഇത്രയും നല്ല അതിമനോഹരമായ സ്ഥലത്ത് വന്നിട്ട് ഹൗസ് അറസ്റ്റിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ? അതെന്താ കാരണം എന്നറിയോ? ഞാൻ ഇപ്പൊ ഇറങ്ങിയപ്പോ ഭയങ്കര വെയിലായിരുന്നു. അത് ഷൂട്ട് ചെയ്തു. ഇപ്പൊ തിരിച്ച് ക്യാമറ തിരിച്ച് 10 minute ആയിട്ടില്ല. നല്ല വെയിലായിരുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോ. അതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്രയും മനോഹരമായ സ്ഥലത്ത് വന്നിട്ട് വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞാ എന്ത് ചെയ്യാനാ? വേദുവിനാണെങ്കിൽ ചെറിയൊരു ജലദോഷം പോലെ ഉണ്ട്. അപ്പൊ പിന്നെ ഇത് വേഴ്സ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ അവിടെ എത്തിയിട്ട് മഴയാണെങ്കിൽ നമ്മൾ വെളിയിൽ ഇറങ്ങില്ല, നമ്മൾ വേറെ സ്ഥലങ്ങൾ കാണിക്കും. പക്ഷെ നിങ്ങൾ ഒരു കാര്യം അറിയേണ്ടത്, നമ്മൾ ഒരു ഐലൻഡ് ആണെങ്കിലും ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും റോഡ്സ് ഒക്കെ നോക്കിക്കേ, കാണിച്ച് ഒറ്റ കുഴിയില്ല. 200-220 ദിവസം മഴയാ ഇവിടെ. ഞാൻ പറഞ്ഞ ദിലുനോട്, വീട്ടിലിരിക്കുന്നേക്കാളും ഭേദം ഇങ്ങനെ കാറിൽ യാത്ര ചെയ്യുന്ന കണ്ടോണ്ട് പോവാലോ. അതെ, ഇതെങ്കിലും കാണാലോ. നമുക്ക് വീട്ടിലിരുന്ന് എന്ത് ചെയ്യും? ടി.വി കണ്ടോണ്ടിരിക്കും, കുറെ കിടന്ന് ഉറങ്ങും. ഗൈസ്, ഈ കാണുന്നത് കണ്ട ഫുൾ പച്ചപ്പ്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് അറിയോ? ഇവരിവിടെ ഒരിക്കലും സാധാരണ ഐലൻഡ്സിലൊക്കെ എല്ലാം വെളിയിൽ നിന്നല്ല വരുന്നത്. ഇവർക്ക് ഇവരുടെ ഡെയിലി സസ്റ്റൈനബിൾ തിങ്സ് ആണ്, ലൈക്ക് ഫുഡ്, മെയിൻ ആയിട്ട് ഫുഡ്, മീറ്റ്, ഡയറി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ സ്വന്തമായിട്ടാണ് ഉത്പാദിപ്പിക്കുന്നത്. ആക്ച്വലി ഇവിടുന്ന് കയറ്റി അയക്കുവാണ്. സോ ഇവർ ആക്ച്വലി ഭയങ്കര ഒരു പ്രൗഡ് കമ്മ്യൂണിറ്റിയാണ് അസോറാസ് എന്ന് പറയുന്നത്. ആൻഡ് ഇവര് സെൽഫ് സസ്റ്റൈനിങ് കൂടെയാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്. ആൻഡ് ഇവിടെ ഈ വോൾക്കാനിക്, ഞാൻ പറയാലോ, ഈ വോൾക്കാനിക് സോയിൽ ഉള്ളതുകൊണ്ട് ഭയങ്കര ഫെർട്ടൈൽ ആണ്. അതുകൊണ്ട് ഒരുപാട് കൃഷിയുണ്ട്. ആൻഡ് എവിടെ നോക്കിയാലും കുറെ പശുവിന്റെ ബെനിഫിറ്റ് ഇതുണ്ട്. തൊഴുത്തുകളും പശുവിന്റെ ഡയറി പ്രൊഡക്ഷൻ ഫാംസും അങ്ങനത്തെ ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടെ നിന്നാണ് കുറെ സ്ഥലം പോർച്ചുഗലിലേക്കൊക്കെ അവർ കയറ്റി അയക്കുന്നത്. എവിടെ നോക്കിയാലും പച്ചപ്പാണ്. എവിടെ നോക്കിയാലും കണ്ട ഒരു പച്ചപ്പ് എന്ന് പറഞ്ഞാൽ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോ ലൈക്ക് ഡാർക്ക് ഗ്രീൻ. അത്രയും ഫെർട്ടൈൽ ആണ് ഇവിടുത്തെ മാസ്റ്റർ റെയിൻ. മിക്കവാറും ഗാർഡനിലും ഒരു സ്ഥലത്ത് ഇറങ്ങാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോ മാറുമായിരിക്കും, ചിലപ്പോ മാറില്ല. പക്ഷെ ഭയങ്കര മഴ അല്ലേ? ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് ഒരു പെട്രോൾ പമ്പ് തപ്പി വന്നാണ്. അപ്പൊ ഒരു സിറ്റി സെന്ററിൽ ഇത് നോക്ക്, ചോക്ലേറ്റ് വെച്ചെന്തോ കോണ്ടിനെന്റൽ, എന്താവോ അത്, എന്താണോ അറിയില്ല. ഭയങ്കര രസമുള്ള ഒരു പള്ളി. ഇവിടെ മേളിൽ എന്തോ ഉണ്ട്, ഡോണട്ട് പോലത്തെ എന്തോ സംഭവമൊക്കെ. ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു സ്ഥലം അല്ലേ? വെരി നൈസ്. അൺഎക്സ്പെക്ടഡ് ഡിസ്കവറി. ഗൈസ്, ഇത് കണ്ട എത്തിയിട്ട് ഒരു രക്ഷയില്ല. ഇറ്റ്സ് റെയിൻ എന്നൊക്കെ പറയുക, ഒരു ചെറിയ മഴയൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇറ്റ്സ് ഹെവി റെയിൻ. ആൻഡ് ഞങ്ങൾ ആക്ച്വലി റിവീൽ ചെയ്തത് നമ്മളിങ്ങനെ സ്പെയിനിൽ പോയപ്പോഴൊക്കെ ഒരുപാട് ദിവസം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ പോയടുത്ത് ലോക്ക്ഡൗൺ അല്ലെങ്കിൽ വെതർ ബാഡ് ആയിരുന്നു. സോ അതുകൊണ്ടാണ് നമ്മൾ വേറെ വ്ളോഗ് ചെയ്യേണ്ടി വന്നത്. നമ്മൾ പ്ലാൻ ചെയ്ത കുറേ വ്ളോഗ്സ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇതൊക്കെയാണ് ബിഹൈൻഡ് ദ സീൻസ്, അല്ലെങ്കിൽ BTS ബിഹൈൻഡ് ദ റിയാലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ആൾക്കാരുടെ വിചാരം നമ്മൾ എല്ലാ ദിവസവും പോകുമ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്നതാണ്. പക്ഷേ ഇറ്റ് ഇസ് നോട്ട് ലൈക്ക് ദാറ്റ്. കാരണം ഇത് സിനിമയല്ലല്ലോ, പ്ലാൻ ചെയ്തല്ലല്ലോ ചെയ്യുന്നത്. ഡെയിലി എപ്പിസോഡ്സ് ഓഫ് ലൈഫാണ്. ഇവിടെ എനിക്ക് എങ്ങനെയെങ്കിലും ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയി വന്നാലോ. ആലോചിക്ക് എന്റെ കാര്യം.
അവിടുന്ന് കാണാൻ ആഗ്രഹിച്ച് ഇവിടെ വരെ വന്നിട്ട് കാറിലിരുന്ന് കാണാം. ഇത് ആക്ച്വലി ഗാർഡൻ ടു ഹെവൻ എന്നാണ് പറയുന്നത്. കാരണം ഇറ്റ് ഇസ് ദാറ്റ് ബ്യൂട്ടിഫുൾ വെൽ മാനിക്യൂർഡ് ഗാർഡൻസ് ആൻഡ് ഏറ്റവും അറ്റത്ത് ഓഷ്യൻ വ്യൂ ഉണ്ടെന്ന് കേട്ടെ. സോ ഇറ്റ്സ് ഗാർഡൻ വിത്ത് ഓഷ്യൻ വ്യൂ. നമ്മള് കൊട എടുത്താ മതിയായിരുന്നു. കൊടയെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് വരായിരുന്നു. ഇവിടെ വരെ വന്നിട്ടേ ഒന്നും ഓടി കാണിച്ചില്ലെങ്കിൽ അത് പിന്നെ ഒരു ക്രൈം ആയിരിക്കും. ജസ്റ്റ് സീ ദിസ്, എന്ത് രസമാന്ന് നോക്ക്. ബ്യൂട്ടിഫുൾ നോ, എന്ത് വെൽ മാനിക്യൂർഡ് ഗാർഡൻസ് ആണ്. ഔട്ട് സ്റ്റാൻഡിങ്. ഇതുപോലത്തെ റെയിൻകോട്ട് കിട്ടിയാൽ തന്നെ മതിയായിരുന്നു. ഇതേ ഒരു പട്ടിക്കുട്ടി ഓടി വരുന്നു. ജസ്റ്റ് സീ ദിസ്. ടൂറിസ്റ്റ് ആരും ഇല്ലെങ്കിലും അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നോക്ക്. ഒരു മിസ്റ്റും ചെറിയ മഴയും. അയ്യോ അത് പട്ടിയല്ല, പൂച്ചയാണത്. പേർഷ്യൻ ക്യാറ്റ്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. ഇത് പിക്നിക് സ്പോട്ടാണ്. ഒരുപാടുണ്ട് കേട്ടോ. അത് അങ്ങോട്ടൊക്കെ ഗാർഡൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഈ മെയിൻ ഏരിയ വരാം. ഇവിടെ ഒരു സ്റ്റെപ്സ് ഉണ്ട്. ഓ മിസ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ. ഓ മൈ ഗോഡ്, ജസ്റ്റ് സീ ദിസ്. ഇവിടുന്ന് ഇങ്ങനെ കയറി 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 കയറി. ഓ മൈ ഗോഡ്, ഓ വാട്ട് ഈസ് ദിസ് പ്ലേസ്? Isn't this magical? Absolutely magic. Oh, ഞാൻ വന്ന് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ എന്ത് റിഗ്രറ്റ് ആയാണ് അവിടെ ഇരുന്ന് പിക്നിക്കും. ജസ്റ്റ് ഇമാജിൻ ഗൈസ്, നിങ്ങളൊന്ന് കണ്ണ് അടച്ച് ഇത് ഫുൾ കണ്ടിട്ട് കണ്ണടച്ചിട്ട് ജസ്റ്റ് ഇമാജിൻ യു ആർ സ്റ്റാൻഡിങ് ഹിയർ വിത്ത് മീ, നെക്സ്റ്റ് ടു മീ, ആൻഡ് യു ആർ വാച്ചിങ് ദിസ് ടുഗദർ. ഓ ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടുന്നില്ല അപാരമായിട്ട്. ചിലപ്പോൾ നിങ്ങൾക്കും തണുക്കുന്നുണ്ടായിരിക്കും ഇല്ലേ? അവിടെയൊക്കെ ഇരിക്കാൻ സ്ഥലമുണ്ട്. മാഗ്നിഫിസൻറ്റ് മാഗ്നിഫിസൻറ്റ്. എത്ര സ്ഥലമുണ്ടെന്ന് നോക്കിക്കേ. എന്തോരം ഏരിയ. ഓരോ സൈഡിൽ നിന്നും ഓരോ വ്യൂ. ഇത് ആക്ച്വലി എൻഡ് ഓഫ് ദി ഐലൻഡ് ആണ്. ഈസ്റ്റേൺ എൻഡ് ഓഫ് ദി ഐലൻഡ് ആണ്. കടലങ്ങോട്ട് മിസ്റ്റ് കാരണം ഒന്നും കാണാൻ പറ്റാത്തതാണ്. ഓ എന്തൊരു ഫീലാ. ഭയങ്കര നല്ല ഗാർഡനും ഒന്നും മതിയാവുന്നില്ല. ഞങ്ങൾ സത്യമായിട്ടും ഇവിടെ മഴയില്ലായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 3 to 4 hours സ്പെൻഡ് ചെയ്താണ്. കാരണം നോ വൺ ഇസ് ഹിയർ, നോ വൺ, അബ്സല്യൂട്ട്ലി എംപ്റ്റി. ഓക്കെ, ഇനി ഓടട്ടെ. കുറച്ചെങ്കിലും കാണാൻ പറ്റിയല്ലോ. ഓടിയിട്ട് ഇനി നമുക്ക് ബാക്കി എന്തെങ്കിലും ഇൻഡോർ കാര്യങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഫുൾ കുളവും. നമ്മുടെ ലാസ്റ്റ് ഡേയും കൂടെ അല്ലേ. പ്രിയ, ലൈഫ് ടൈം വ്യൂ ഓടിക്കണ്ടോ? അതേ നടക്കുള്ളൂ. ജസ്റ്റ് ഇമാജിൻ ഇവിടം വരെ വന്നിട്ട് കാണാൻ പറ്റുന്നില്ല. ഫോണിൽ കാണാനാണ് ഇവിടെ വന്നേ. എല്ലാരെയും പോലെ എന്ത് ചെയ്യാനാ? If you go, you will get sick for sure. I know. Wheezing പോലെ. വേദുവിന് എന്ത് നോക്കാനാ? വേദുവിന് നോക്കണം. കാണിച്ചു കൊടുക്കും. ഞാൻ എന്നെ സമാധാനമില്ല. ഞങ്ങളുടെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏകദേശം ഞങ്ങൾ മാപ്പിൽ കാണിച്ചു തരാം. തിരിച്ചു പോകേണ്ട ടൈം ഡിസ്റ്റൻസ് 1.5 മണിക്കൂർ, 85 കിലോമീറ്റർ. അവിടെ നിന്ന് 85 കിലോമീറ്റർ, തിരിച്ചു പോകുമ്പോൾ 85 കിലോമീറ്റർ. ഏകദേശം ഇത്രയും പൈസയും കൊടുത്ത് ഇവിടെ വന്നിട്ട് പൈസ പോകുന്നതിൻ്റെ അല്ല, നമ്മള് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്തൊരു വിഷമമായിരിക്കും ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് എന്ത് ഭംഗിയായിട്ടൊരു വ്ളോഗ് ചെയ്യായിരുന്നു അല്ലേ? ഇനി ഏകദേശം 1.5 മണിക്കൂറുണ്ട് തിരിച്ചു പോകാൻ. ഇവിടെ വന്നിട്ട് 2 മിനിറ്റിന് വേണ്ടി. തിരിച്ചു പോകുമ്പോഴത്തേക്കും മഴ നിന്നാ അയ്യോ. ഗൈസ്, ഈ കാണുന്ന കണ്ട ഇത് ഇവിടുത്തെ പോർട്ടാണ്. മെയിൻ ഏരിയ ആണ്. അഡ്വഞ്ചർ സ്പോർട്സും സെയിലിങ്ങും ഒക്കെ നടക്കുന്നത് ഇവിടെ നിന്നാണ്. അതിന് അത്യാവശ്യം നല്ല വലിയ ഹോട്ടൽസും മെറീൻ അറ്റ്ലാന്റിക്കോ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള ഒരു ഐലൻഡ് ആണ്. ഈസി ടു നാവിഗേറ്റ്, ഈസി ടു ട്രാവൽ ആൻഡ് ഹാവ് ഫൺ അൺലെസ് ദ വെദർ ഇസ് ബാഡ്. ബാക്കി എല്ലാം ഓക്കെ. നമ്മളെ അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇവിടുത്തെ ഒരു ഓൾഡസ്റ്റ് കഫേ പോവാണ്. ആൻഡ് ഇവിടുത്തെ ടൗൺ സെന്ററിൽ നമുക്ക് വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ ബ്യൂട്ടിഫുൾ നോ, ഭയങ്കര ഫീല്. ഐലൻഡാന്നൊക്കെ മറന്നുപോയി. നമ്മൾ താമസിച്ചത് എക്സ്ട്രീം കോർണറിലാണെങ്കിൽ ഇന്റീരിയർ ഷോപ്പ്. ഇതിപ്പോ ശരിക്കും ഒരു അടിപൊളി ഒരു ചെറിയ നൈസ് സിറ്റി അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. നല്ല പഴയ ബിൽഡിങ്സ്, പക്ഷെ നല്ല അടിപൊളി ഷോപ്സ്. അത് നോക്കി കണ്ടു. വെരി നൈസ്. ശരിക്കും ഒരു പോർച്ചുഗീസ് ഓൾഡ് ടൗണിലേക്ക് പോയ ഒരു ഫീല്. പ്രിയ, ഹൗസ് ദിസ് പ്ലേസ്? ഓ ഇതല്ല കേട്ടോ, പക്ഷെ എന്റെ ഉദ്ദേശം ക്ലോക്ക്. ഇവിടുത്തെ കൗവിന്റെ സെയിം ഷേപ്പാണ്. സെയിം ഷേപ്പാ. ഇത് ആക്ച്വലി ഒരു ഫ്രഞ്ച് കഫേ ആണ് പ്രിയ. ഏകദേശം 100 years ഓൾഡ് കഫേ ആണ്. അതിന് ഇവിടെ കുറെ അടിപൊളി സംഭവം കിട്ടും. എസ്പെഷ്യലി പാൻ കേക്ക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും. അടിപൊളിയല്ലേ? ആംബിയൻസ് നോക്ക് കഫേയുടെ അല്ലേ? ഭയങ്കര ക്യൂട്ട് ഒരു ഫ്രഞ്ച് സാധനങ്ങളൊക്കെ. ഫ്രഞ്ച് ഏകദേശം 150 or 120 years ഓൾഡ് സംതിങ്. അന്നേ അതിലുള്ള ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അടിപൊളി ഫീൽ അല്ലേ?
ലുവേർ കണ്ട ആ പേര് തന്നെ ഒരു ഫ്രഞ്ച് പേരാ. വെരി നൈസ് ഫീൽ. അത് ഇങ്ങനത്തെ സ്ഥലത്ത് പ്രതീക്ഷിക്കാം. വേറെ എവിടെയെങ്കിലും ബീച്ച് ഷാക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ സ്ഥലം കാണുള്ളൂ. ഇതുപോലത്തെ പ്രോപ്പർ കഫേസ്, ബ്യൂട്ടിഫുൾ പ്ലേസ്, സ്യൂയിങ് മെഷീന്, പഴയ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നു, ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. ഏതും എന്താ വേണ്ടേ? ഞാനേ എല്ലായിടത്തും സ്പെയിൻ തൊട്ട് കാണുന്ന ഒരു ഭയങ്കര നല്ല ഒരു സംഭവം എന്താണെന്നറിയോ? ടോയ്ലറ്റ്സിൻ്റെ വൃത്തി അൺബിലീവബിൾ ക്ലീൻ ആണ്. ഞാൻ ഇടയ്ക്ക് 2-3 പേരോടൊക്കെ ചോദിച്ചപ്പോൾ, കാരണം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഡേർട്ടി ടോയ്ലറ്റ്സ് കണ്ടു, എന്നാൽ റെസ്റ്റോറൻറ്റ്സും മോൾസും അങ്ങനത്തെ സ്ഥലത്തൊക്കെ അവർ പറയുക റാൻഡമായിട്ട് ഇൻസ്പെക്ഷൻ കാണും. അതുകൊണ്ട് ടോയ്ലറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഫൈനാണ്. എനിക്കറിയില്ല, ഐ തിങ്ക്സ് മേ ബി 1000 euros അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഫൈൻ. സോ അത് ഭയങ്കര നല്ല കാര്യമുണ്ട്. അതുകൊണ്ട് എവിടെ ടോയ്ലറ്റിൽ പോയാലും ഇറ്റ് ഈസ് സോ ക്ലീൻ അല്ലേ? അത് ഭയങ്കര സംഭവമല്ലേ, ഭയങ്കര വൃത്തി. അത് നമുക്ക് നാട്ടിലും ഒന്ന് പ്രായോഗികമാവുമെങ്കിൽ അടിപൊളിയായനെ. ഫുഡ് നോക്കിക്കേ, വേദുവിൻ്റെ ചോക്ലേറ്റ് പാൻ കേക്ക് വിത്ത് സം ഫ്രഷ് ക്രീം ആൻഡ് ബെറീസ്. അത് പ്രിയക്ക് നല്ല നോട്ടമുണ്ട് അതിലേക്ക്. ഇത് പ്രിയയുടെ ഉണ്ട് ബേക്കണും മേപ്പിൾ സിറപ്പും പാൻ കേക്കും ഫ്രൈഡ് ചിക്കനും. അത് കോമണാ, വാഫിൾസ് ആൻഡ് ചിക്കൻ പോലെ. പിന്നെ എൻ്റെ പോക്ക് വിത്ത് സം ഓറഞ്ച് സോസും പെപ്പർ സോസും കുറച്ച് മാഷ് പൊട്ടേറ്റോസ് ഒക്കെ ആയിട്ടുള്ള സംഭവം. തുടങ്ങിക്കോ. ഇത് പോക്കൊക്കെ ഇവിടെ എന്താണെന്നറിയോ, നമ്മൾ നാട്ടിലൊക്കെ ഓർഗാനിക്കും അങ്ങനെയൊക്കെ പറയില്ലേ, ഇവിടുത്തെ മീറ്റ് ദേ ആർ ആക്ച്വലി ലെഫ്റ്റ് ഇൻ ദ വൈൽഡ്. വൈൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓപ്പൺ ഗ്രാസ് ലാൻഡ്സ് നിങ്ങളെ കാണിച്ചു തന്നില്ല. അതുകൊണ്ട് എല്ലാ മീറ്റും മറ്റൊരു രീതിയിലുള്ള ഹോർമോൺസോ സംഭവങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഈ അസോറാസിൽ നിന്ന് അവർ ഉണ്ടാക്കുന്നത്. പോക്ക് പെപ്പർ സോസ് ആണ്, അതിലൂടെ കുറച്ച് ഓറഞ്ച്. എന്തൊരു കോമ്പിനേഷൻ, പോക്ക് ആൻഡ് ഓറഞ്ച്, വണ്ടർഫുൾ. ഇത് നോക്ക് എന്ത് സോഫ്റ്റ് ആണ്. അസോറാസിൽ നിങ്ങൾ വരുവാണെങ്കിൽ, സൗത്ത് മിഗേൽ വരുവാണെങ്കിൽ, ഡു യുവർ സെൽഫ് എ ഫേവർ, കം വിസിറ്റ് ദിസ് പ്ലേസ്. എന്നെ കുറച്ച് പേര് മെസ്സേജ് ചെയ്തിരുന്നു ഇവിടുത്തെ ഫോട്ടോസ് ഒക്കെ ഇട്ടപ്പോൾ. US നിന്നായിരുന്നു, US ഈസ്റ്റ് കോസ്റ്റിൽ നിന്ന് അടുത്താന്ന് പറഞ്ഞു. ഡു നോട്ട് wait, just check the weather forecast and if it's okay, just come here and come to this place. It's wonderful. ഉണ്ട് pancake and fried chicken. നല്ലതാണോ അതോ weird ആണോ? കുറച്ച് weird ആ, because this pancake is little sweet and this chicken is proper KFC chicken. So it's very popular combination. ഒരു ചെറിയ സ്വീറ്റ്നെസ്സും ആ ചിക്കന്റെ ക്രിസ്പിനെസ്സും. ക്രിസ്പിനെസ് വരുമ്പോൾ നല്ല ടേസ്റ്റാ, ബിക്കോസ് ഇത് സോഫ്റ്റ് ആണല്ലോ. ഓക്കെ, പക്ഷെ കുഴപ്പമില്ല, പിന്നെ എന്ത് വെച്ചാലും ഇഷ്ടമാണ്. അപ്പൊ അത്ര അടിപൊളിയല്ല ആണോ? വിയേർഡാണ്. ഓക്കെ, കഴിച്ചോക്കാൻ. അതെ, ഒരാൾ ഇത്രയാക്കി എന്നിട്ട് എന്നോട് ഇപ്പൊ പറയാ കഴിച്ചു നോക്കാൻ. എന്ത് കഴിച്ചു നോക്കാനാ? കുറെ മറ്റേ എന്താ ക്രംസും കുറച്ച് ഒരു പാൻ കേക്കും ആർക്കും വേണ്ടാത്ത അറ്റം പീസ് ബേക്കണ്ട് തന്നെ കഴിച്ചാൽ മതി. ഞാൻ ആദ്യമായിട്ടാണ് സാധാരണ ടേസ്റ്റ് നോക്കാൻ പറ്റാത്തത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാത്തിനും എന്റെയും പ്രിയയുടെ ഒക്കെ ഞാൻ പറയുമല്ലോ, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പ്രിയ ഇത് തീർത്ത് കളഞ്ഞു. നോക്കിക്കേ, ചതിച്ചു. അതെ, ചതിച്ചു. പ്രിയ ഞങ്ങളെ ചതിച്ചു. ഗൈസ്, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് സൗത്ത് മിഗ്വേലിൽ. ഇനി ഞാൻ ഫൈനലായിട്ട് പറ്റുമെങ്കിൽ മോളും കൂടെ ഒന്ന് കാണിക്കാൻ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഐലൻഡും മറ്റേ സൈറ്റ് സീയിങ്ങും അങ്ങനത്തെ കാര്യമല്ലാതെ വേണമെങ്കിൽ ഒരു മോളിൽ പോയി എൻജോയ് ചെയ്യാം. അതിന് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് മോൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യില്ല. അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്താലും എന്താ ഒരു ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ. പക്ഷെ അതല്ല, നോക്കട്ടെ, പറ്റുമെങ്കിൽ അതും കൂടെ കാണിക്കാം. നമുക്കേ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് കാണിച്ചിട്ട് പോകാൻ പറയാം. ലാസ്റ്റ് ഡേ ഇൻ അസോറാസ്, വി ആർ ഗോയിങ് ബാക്ക് ടുമോറോ. കഷ്ടമായി പോയി, ഞാൻ 2 ദിവസം വെറുതെ കറങ്ങാൻ പറ്റിയില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, നല്ലൊരു സ്ഥലത്ത് ഞാൻ പറഞ്ഞില്ലേ, ബീച്ച് മാത്രമല്ല കേട്ടോ, ഇറ്റ് ഇസ് സോ ബ്യൂട്ടിഫുൾ. ആ പള്ളിയൊക്കെ നോക്ക് പറയാ. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താ അറിയോ, ഓൾ ദി ബിൽഡിംഗ്സ് ആർ വൈറ്റ് ആൻഡ് ബ്ലാക്ക്. അവിടെയൊക്കെ കണ്ട ഫുൾ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇതൊക്കെ നോക്ക്, ഈ സ്ട്രീറ്റ് ഒക്കെ നോക്കിക്കേ. I just want to stay here for one more week. എനിക്ക് വേറെ എവിടെയും തോന്നിയില്ല, പക്ഷെ ഇവിടെ I feel like staying at least one more week. കുറേ ഹൈക്കിങ്ങിന് പോകണം, വെയിൽ വാച്ചിങ്ങിന് പോകണം. ജസ്റ്റ് വോണ്ട് ടു റിലാക്സ് ആൻഡ് എൻജോയ്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത്. നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ വി ലീവ് എ പീസ് ഓഫ് അസ് വിത്ത് ഒരു പ്ലേസ് എന്ന് പറയില്ലേ, അതായത് എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഐ ഫീൽ ലൈക്ക് ഐ ലെഫ്റ്റ് സംതിങ് ഓവർ ഹിയർ. എൻ്റെ ഡ്രോൺ അല്ല, അതല്ലാതെ എൻ്റെ മനസ്സിലൊരു ഭാഗവും. ദാറ്റ് ബ്യൂട്ടിഫുൾ. അസോറ നമ്മുടെ മെയിൻ ഞാൻ പറഞ്ഞ പോലെ പോർട്ട് ഏരിയയിലാണ്, സിറ്റി ഏരിയയിലാണ്. അതിന് ഇവിടെ മെറീനയുടെ തൊട്ട് സൈഡിൽ ഫുട്ബോൾ ഗ്രൗണ്ട്. അതിന് ഇത് ഫ്രീ ആണ്.
പേ ചെയ്ത് കളിക്കണ്ടല്ലോ, ഫ്രീ ആയിട്ട് ഇവിടെ നമുക്ക് ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുട്ബോളും കളിക്കാം, ബാസ്കറ്റ് ബോളും കളിക്കാം, നേരെ കടലിന്റെ വ്യൂവും. എന്താ അല്ലേ, നെറ്റ് കിട്ടിയിട്ടുണ്ട്. ആ എന്തൊരു ഫീലാ അല്ലേ. ലവ്ലി പ്ലേസ്. ഐ ലവ് ദ ബിൽഡിംഗ്സ്, ഐ ലവ് എവറിത്തിങ് അബൌട്ട് ദിസ് പ്ലേസ്. ഒരു കാര്യം ഇഷ്ടപ്പെടാത്തത്, അത് ഇഷ്ടപ്പെട്ടു പക്ഷെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത മഴയെ എൻജോയ് ചെയ്യാം ഇവിടെ. അതെ, പക്ഷെ ഇത് അവിടെ മൗണ്ടൻസ് എത്ര കാണിച്ചിട്ട് മതിയാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ മരം ഇവരുടെ ഒരു ട്രേഡ് മാർക്ക് ആണെന്ന് തോന്നുന്നു. എല്ലായിടത്തും ഇങ്ങനത്തെ മരം കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവര് ചെടികളെല്ലാം വെട്ടി നിർത്തിയിരിക്കാൻ തോന്നുന്നു. പക്ഷെ ഭയങ്കര രസമായിട്ടുണ്ട്, ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഇനി. This place is just ഒരു മാജിക്കൽ സ്ഥലമാണ്. Just can't express it. കാരണം നമ്മൾ we haven't even scratched the surface. നമ്മൾ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇത്രയും നിങ്ങൾ കണ്ടു എന്ന് തോന്നിയാലും. ഫൈനലി ലാസ്റ്റ് കാര്യമായിരിക്കും നമ്മൾ കാണിക്കുന്നത്. മോള് പാർക്കോ അറ്റ്ലാന്റിക്കോ എന്ന് പറഞ്ഞ മോള്. ഇത് ആക്ച്വലി ഫുൾ വാട്ടർ തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഷിപ്പ്, വെയില്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. വെയിലിനെ കണ്ടില്ലേ ഇവിടെ, വെയിലിനെ. അതല്ലാതെ മാസീവ് സെയിലും ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇത് കണ്ട സാറയിൽ മാസീവ് സെയില്. ഞാൻ കയറുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന്, ഞാൻ കയറിക്കോട്ടെ, എന്നെ എന്താണെന്നറിയോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രിയയ്ക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ഞാൻ എക്സ്ട്രാ വാങ്ങിയാൽ, ഞാൻ എക്സ്ട്രാ പൈസ കൊടുത്താണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ നാട്ടിലെത്തിക്കും. അതാണ് എൻ്റെ പോളിസി. അപ്പൊ മോളൊന്ന് വേഗം കാണിച്ചിട്ട് വരാം. എന്താ സംഭവം എന്ന് കാണിക്കണ്ട. ഒരു ഐലൻഡിലെ മോള് കണ്ട. സാറ ഹോം വരെ ഉണ്ട് പ്രിയ, സാറ ഹോം. ഇതിൽ കൂടുതൽ എന്ത് വേണം? അതെ, ഇതാണ് ഇവിടുത്തെ മെയിൻ സംഭവം കേട്ടോ, വെയില്. എനിക്ക് ഏറ്റവും റിഗ്രറ്റ് ഉണ്ടായത് വെയിലിനെ കാണാൻ പറ്റിയില്ല. അതാണ് ഇവിടുത്തെ മാഗ്നറ്റ്സ് ആണെങ്കിൽ എന്തെടുത്താലും വെയിലിൻ്റെ സംഭവമാണ് മെയിൻ. കണ്ട എന്തൊരു മോളല്ല, എന്തൊരു ഡിസൈനാ. നേരെ ഇവിടെ നമുക്ക് താഴെയോ, താഴെ. ഓ അമ്പോ, അവിടെ താഴെ വെയിൽ കണ്ട ചാടിയിരിക്കുന്നു, വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ഇങ്ങനത്തെ സീൻസാണ് കാണാൻ പറ്റുന്നത് ശരിക്കും ഇവിടെ വെയിൽ വാട്ടിങ്ങിന് പോകുമ്പോൾ. ശരിക്കും കടലിൻ്റെ ചുറ്റുമുള്ളൊരു മോള് പോലെ. ഇവിടെ നിന്നാണെങ്കിലും നേരെ അവിടെ ദൂരെ നോക്കിയാലും കടൽ. ഭയങ്കര നല്ല മോള്. എന്തായാലും ഒന്ന് ഇവിടെ എവിടെയെങ്കിലും നിന്നോ, ഞാൻ പോയിട്ട് വരാം. സാറയ്ക്കുള്ളിൽ വരുന്നില്ലല്ലോ. അതിൻ്റെ ഇത് കണ്ട ഷിപ്പിൻ്റെ റിയൽ എക്യുപ്മെൻറ്റും കണ്ട വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അല്ല സോറി, വെയിൽ ഫാക്ടറിയിൽ വെച്ചിരിക്കുവാണ്. വെയിലിനെ വലിക്കാനായിട്ടുള്ള എന്തോ സാധനമാണ്. എല്ലാം വെയിലിനെ വെച്ചുള്ള ഒരു ജീവിതമായിരുന്നു ഇവരുടെ. പിന്നെ വെയിൽ ഹണ്ടിങ് ഇല്ലീഗലൊക്കെ ആയ പിന്നെയാണ് അതൊക്കെ ഇവിടെ നിന്നത്. അതുകൊണ്ട് ഇപ്പോൾ വെയിൽ വാച്ചിങ് ഒക്കെയാണ്. വെയിലിനെ വലിക്കാൻ ഇത്രയും വലിയ മെഷീൻ വേണം. എന്താണ്, ഒന്നുമില്ല, വാങ്ങില്ല, ലഗേജ് അല്ലേ, എന്ത് ചെയ്യും, എങ്ങനെ കൊണ്ടുപോകും? ഓക്കെ, അപ്പോൾ തിരിച്ച് വെളി വരുമ്പോൾ പാക്കറ്റ് ഒന്നും പാടില്ല കേട്ടോ. ഞാൻ എടുത്തു കേട്ടോ, എനിക്ക് വേണ്ട. എനിക്ക് 2 ഷർട്ടും 1 ഷോർട്ട്സും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇട്ട് ട്രൈ ചെയ്താൽ മാത്രം മതി കേട്ടല്ലോ. അല്ല വേദു, അല്ല വേദു, ഉറക്കം വന്നിരിക്കും. ഞാൻ നോക്കാം. യു ഗോ ട്രൈ. സാറയിലും സ്കോർ ചെയ്തത് വേദുവാണ്. അല്ല വേദുവിന് കുറേ ഡ്രസ്സ് വാങ്ങി. പ്രിയയ്ക്ക് 2 വാങ്ങി, എനിക്ക് 2 വാങ്ങി. അന്തു എനിക്കൊരു ഒരു ബ്രൗൺ ജാക്കറ്റ് ചോദിച്ചായിരുന്നു. പക്ഷെ അന്തു ബ്രൗൺ ലെതർ ജാക്കറ്റ് ഇല്ല, എല്ലാം മറ്റേ ഫെറ് പോലത്തെയാണ്. ഞാൻ പറഞ്ഞ ഇട്ടുകൊണ്ട് വന്നില്ലേ, പക്ഷെ അതൊന്നും നാട്ടിൽ ഇട്ടുകൊണ്ട് കറങ്ങാൻ പറ്റില്ലല്ലോ. നോക്കാം, ഇനി എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഞാൻ അന്തുവിനൊരു ബ്രൗൺ ലെതർ ജാക്കറ്റ് എത്തിച്ചേരുന്നതായിരിക്കും. എല്ലാം ഉണ്ട്. ഞാൻ ഫൈനലായിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനം വാങ്ങാൻ പോവാണ്. എന്ത് വാങ്ങണമെങ്കിലും ഈ സൗ മിഗ്വലിൽ നിങ്ങൾ ഈ ഒരു മോളിലേക്ക് വന്നാൽ മതി. ഇതുണ്ട്, ഇലക്ട്രോണിക് സ്റ്റോർ ഉണ്ട്, ബ്യൂട്ടി ഷോപ്സ് എല്ലാം ഉണ്ട്. ഏറ്റവും വലിയൊരു ഹൈപ്പർ മാർക്കറ്റും ഉണ്ട് ഇവിടെ. സോ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നിനും ഒരു ക്ഷാമം വരില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ടെൻഷൻ വേണ്ട. ഐലൻഡാണോ ഇത് കിട്ടില്ല അത് കിട്ടില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ഫാർമസിയും എല്ലാം ഉണ്ട്. ലാസ്റ്റ് ഡേ ഇൻ സൗ മിഗ്വലിൽ ഇവിടെ ആക്ച്വലി പശു, ഞാൻ പറയില്ല, ഭയങ്കര ഫേമസ് ആണ്. അങ്ങനത്തെ ഒരു ഡയറിയുടെ ഔട്ട്ലെറ്റിൽ നിന്ന് ഹോട്ട് ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യലായിട്ട് ഭയങ്കര കട്ടിയായിരിക്കില്ല, പക്ഷെ നല്ലൊരു പാലിൻ്റെ ടേസ്റ്റ് കാണുമെന്ന് തോന്നുന്നു. എന്താ കട്ടിയില്ല, നല്ല ചോക്ലേറ്റ് അല്ലേ? അതേ പറഞ്ഞത്. മറ്റേ ഒരു ആർട്ടിഫിഷ്യൽ സാധാരണ മെൽറ്റഡ് ചോക്ലേറ്റ് അല്ല ഇത്, അതല്ല. പ്യോർ പശുമ്പാല് വെച്ച് ഉണ്ടാക്കിയ ഹോട്ട് ചോക്ലേറ്റ്, പ്യോർ പശുമ്പാല്. അവരോട് പറഞ്ഞു പ്യോർ കൗസ് മിൽക്ക്. ലാസ്റ്റ് ഇവിടുന്ന് സന്തോഷത്തോടെ കഴിച്ചിട്ട് പോകാമല്ലോ. ഈ മോളിന് മുമ്പ് ഇറങ്ങുന്നതിന് മുമ്പേ ഇതും കൂടെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. ബേബി ഫുഡ് ചൂടാക്കാനും ബേബിയുടെ ബോട്ടിൽ സ്റ്റെറിലൈസ് ചെയ്യാനും വേണ്ടി അവർ എക്യുപ്മെൻറ്റ് വെച്ചിരിക്കുന്നു. അടിപൊളിയല്ലേ? ഒരു ഐലൻഡിൽ വരെ ഒരു കേർട്ടസി ഉണ്ട് കുട്ടികളെ ശുശ്രൂഷിക്കാനായിട്ടുള്ളത്. കണ്ട, ബേബി ഫുഡ് ചൂടാക്കാനുള്ളതാണ്. അതിന് കൊടുത്തു കഴിഞ്ഞിട്ട് ബേബി ബോട്ടിൽ സ്റ്റെറിലൈസ് ചെയ്യാനും.
സംഭവമല്ല, ഗ്രാമത്തിലോ ഗ്രാമമല്ല, ഐലൻഡിലോ. അതുപോലെ തന്നെ പീപ്പിൾ ആർ ഓൾസോ ലവ്ലി പീപ്പിൾ ഹിയർ. മോസ്റ്റ് ഓഫ് ദ സ്പീക്ക് ഇംഗ്ലീഷ് ഓൾസോ. അപ്പൊ ഗൈസ്, നമ്മുടെ സൗ മിഗ്വെൽ സീരീസും അവസാനിക്കുവാണ്. നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഓഫ് ദിസ് ട്രാവൽ സീരീസ് തന്നെയാണ്. അതല്ലാതെ നമ്മൾ ഇനി നാളെ നിങ്ങൾ കാണാൻ പോകുന്നത് അമ്മയായിട്ട് യുണൈറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും നാളെ എനിക്ക് തോന്നുന്നില്ല അടുത്തിടയ്ക്കൊന്നും ഞാൻ പിരിഞ്ഞിട്ടില്ല. അമ്മേനെ വേദും ഇത്രയും നാൾ ഇതുവരെ പിരിഞ്ഞിട്ടില്ല. സോ ഐ തിങ്ക് സോ വേദു ഇസ് ഗോയിങ് ടു ബി സോ ഹാപ്പി. അമ്മ എല്ലാവരും വി ആർ ഓൾസോ വെരി ഹാപ്പി നാട്ടിലേക്ക് തിരിച്ചു വരുന്നതിൽ. ക്വാറന്റൈൻ ഇരിക്കാനൊക്കെ ഉണ്ട്. എന്തായാലും നാളത്തെ വീഡിയോ നമ്മൾ നാട്ടിലെത്തുന്നതായിരിക്കും. ആൻഡ് നിങ്ങൾ മെഡ്രിഡ് എയർപോർട്ട് ഞങ്ങൾ വന്നപ്പോൾ കാണാൻ പറ്റിയില്ലല്ലോ. സോ അത് നാളെ കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കുന്നതായിരിക്കും. It's going to be a long journey and hopefully Sao Miguel നിങ്ങൾ എൻജോയ് ചെയ്ത് കാണും. It is such a beautiful place, one of the most beautiful places we have ever been to. ഒരു ഹിഡൻ ജെം തന്നെയാണ്. സോ എപ്പോഴെങ്കിലും ആർക്കെങ്കിലൊക്കെ വരാൻ പറ്റുമെങ്കിൽ ഡെഫിനറ്റ്ലി ഡു കം. ഇനി എന്തായാലും നാളെ കാണാം. നാളെ ഓൾസോ ഐ എം സോ എക്സൈറ്റഡ്. ഇറ്റ്സ് ഗോയിങ് ടു ബി വെരി ടയറിംഗ് ബട്ട് വെരി എക്സൈറ്റിംഗ്. സോ നാളെ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി. ബൈ ബൈ.